ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നിസാൻ്റെ പിക്കപ്പ് കോൾഡ് സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഒരുപാട് മാസങ്ങളായി ഇവിടെ നമ്മളെ ഗാരേജിൻ്റെ പാർക്കിങ്ങിൽ കിടക്കുന്നത്. അപ്പം നമ്മളെ നന്ദു ബാറ്ററിയും അതുപോലെ തന്നെ ജമ്പർ കേബിളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. തുറക്കാൻ പറ്റുന്നില്ലേ? നോക്കിയേ, അപ്പൊ നന്ദു ആയാ? ഓക്കെ ഓക്കെ, അപ്പം വണ്ടി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ എന്നോട് ക്ലോത്ത് എടുത്ത് കൈ പിടിച്ചതെന്ന് പറഞ്ഞല്ലേ? പൊന്നളിയോ എന്ത് അപ്പോൾ നമുക്ക് റേഡിയേറ്ററിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കൂളൻ്റൊക്കെ ഉണ്ട്. ഇവിടെ ഒന്ന് ഓയിൽ നോക്കിയടാ വെച്ചേ. ഓയിലും ഓക്കെയാണ്. ഓയിലിൻ്റെ കളറൊക്കെ ബ്ലാക്ക് ആയിനി. സ്റ്റിയറിങ്ങിൻ്റെ ഓയിലൊക്കെ ഉണ്ട്. ഇനി ഈ സാധനം നമുക്ക് സ്റ്റാർട്ടാക്കിയിട്ട് വേണം ഗാരേജിലേക്ക് എടുത്ത് കൊണ്ടുപോകാൻ. ഒറ്റയടിക്ക് സംഭവം സ്റ്റാർട്ടായി എന്തായാലും.